ഹായ്, ചുക്ക് കാപ്പി നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. ആദ്യമേ ഞാനിവിടെ ചുക്ക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഒന്ന് പൊടിച്ചത്, ക്രഷ് ചെയ്ത്, ഒത്തിരി പൊടിയല്ല, ഒന്ന് ക്രഷ് ചെയ്തത്. പിന്നെ ആവശ്യത്തിന് തുളസി ഞാൻ ഒരു പിടി തുളസി എടുത്തിട്ടുണ്ട്. പിന്നെ കാപ്പിപ്പൊടി, ഒരു നുള്ളു ജീരകം, പിന്നെ ശർക്കര. ആവശ്യത്തിന് വെള്ളം, ഞാനൊരു 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് വെള്ളം ഒന്ന് ചൂടാവാൻ വയ്ക്കാം. വെള്ളം ഒന്ന് ചൂടായി തുടങ്ങിയാൽ തുളസി ലീഫ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ തുളസി ലീഫിൽ. അപ്പോൾ ഞാനതൊക്കെ നന്നായി കഴുകി ചൂടായി തുടങ്ങിയ വെള്ളത്തിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ തുളസി ലീഫ് നന്നായിട്ട് തിളയ്ക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മുടെ തുളസി ഇലയുടെ നീരൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ ചേഞ്ചായി, ഒരു ഗ്രീൻ കളറായി. ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടും ആൾക്കാർ കുടിക്കാറുണ്ട്. ഒത്തിരി നല്ലതാണ് തുളസി വാട്ടർ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ അത് ചെറുതായിട്ടൊന്ന് പതഞ്ഞു തുടങ്ങും. ഒന്ന് ഇളക്കി കൊടുക്കുക. ചുക്ക് കാപ്പി ഒത്തിരി നല്ലതാണ് ശരീരത്തിന്. ജലദോഷവും ചുമയും കഫവും ഒക്കെ പെട്ടെന്ന് മാറും. പനിക്കും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചുക്ക് പൊടി ആഡ് ചെയ്തു. ഒരു നുള്ളു ജീരകം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ചുക്കും കുരുമുളകും ഒക്കെ നന്നായിട്ട് തിളയ്ക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. കരിപ്പെട്ടിയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കുക. പഞ്ചസാര യൂസ് ചെയ്യരുത്. ഇനി ഇതെല്ലാം നന്നായി മിക്സായി 3 ഗ്ലാസ് വാട്ടർ നന്നായി തിളച്ച് 2 ഗ്ലാസ്സായി മാറുന്ന വരെ നമുക്ക് ഇത് തിളപ്പിക്കണം. കുട്ടികൾക്കും വലിയവർക്കും നല്ലതാണിത് ചുക്ക് കാപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്നായി തിളച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി 2 ഗ്ലാസ് ആയി. തുളസിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമാണ് ഈ കോഫിക്ക്, നല്ല ടേസ്റ്റാണ്. ഒത്തിരി എരിവ് കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം ഗ്ലാസ്സിലേക്ക്. ചുക്ക് കാപ്പി ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ എല്ലാവരും കുടിക്കാൻ ശ്രമിക്കുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.